ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ജരീഷ് അറേബ്യൻ റെസിപ്പിയാണ്. ജരീഷ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് നമ്മളൊരു ഉള്ളി വഴറ്റിയിട്ട് അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ വെച്ചാൽ ഒരു ഉള്ളി വഴറ്റിയെടുക്കാം. പിന്നെ ചിക്കൻ ഇതേമാതിരി ഇങ്ങനെ ഫിംഗർ വലുപ്പത്തിൽ കട്ട് ചെയ്ത് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഈ ഉള്ളി വഴറ്റിയിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ നമ്മൾ ഒരു അരമണിക്കൂർ വരെ നമ്മളെ നുറുക്ക് ഗോതമ്പ് പുതിർത്തി ഊറ്റി വെച്ചാണ് കേട്ടോ. അരമണിക്കൂർ നേരം വെള്ളത്തിലിട്ട് ഊറ്റി വെച്ചതാണ്. ഓക്കെ, ഇത് നല്ലൊരു വെറൈറ്റി ഡിഷാണ്, അറേബ്യൻ ഡിഷ്. അപ്പോൾ നമുക്ക് ചിക്കൻ ഒന്നുങ്ങൾ വെള്ള കളറിൽ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. രണ്ട് തക്കാളി തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് ചെറുതായി കട്ടാക്കി എടുത്തിട്ടുണ്ട്. ടൊമാറ്റോ പേസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ജീരകപ്പൊടി, ഗരം മസാല മതി. ജീരകപ്പൊടി, ഗരം മസാല ഒരു ചെറിയ 1 സ്പൂണ് ചേർത്താൽ മതി. പിന്നെ പാകത്തിന് ഉപ്പും ചേർക്കണം. അപ്പോൾ ചിക്കൻ ഉണ്ടാവും. ചിക്കൻ ഇങ്ങനെ വൈറ്റ് കളർ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാം, അത് എല്ലാം കൂടെ വഴറ്റി യോജിപ്പിച്ചതിന് ശേഷം ഇപ്പം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കണം. മസാലപ്പൊടി ചേർക്കുക, ജീരകപ്പൊടിയും ഗരം മസാലയും ചേർക്കുക. അതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. ഓക്കെ, അപ്പോൾ നല്ല ഒരു സ്മെല്ലിങ്ങനെ വരും വഴറ്റിയെടുക്കുമ്പോൾ. 1 ടേബിൾ സ്പൂണ് പിന്നെ ടൊമാറ്റോ പേസ്റ്റും ചേർക്കുക. ഇത് റെഡ് കളർ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വൈറ്റ് കളറാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറച്ച് ജീരകപ്പൊടി മാത്രം ചേർത്താൽ മതി. ഇതിപ്പോൾ ഒരു റെഡാണ്. തക്കാളി ചേർത്തു. തക്കാളി നമ്മൾ പിന്നെ ഒന്ന് തിളപ്പിച്ച വെള്ളത്തിലിട്ട് ഇങ്ങാണ്ട് എടുത്താൽ അതിൻ്റെ തൊലിയെല്ലാം എളുപ്പത്തിൽ നീക്കി കട്ട് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ അതൊന്ന് 5 മിനിറ്റ് മൂടി വെച്ചാൽ തക്കാളി എല്ലാം വെന്ത് വരും. ഓക്കെ, കണ്ടോ. ഇനി നമ്മൾ കുറച്ച് മത്തന് സ്ക്വാഷ്, അതായത് മത്തന് ഒരു അരക്കപ്പ് മത്തനരി ചേർത്ത് വഴറ്റിയെടുക്കുക. നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം നല്ല സെറ്റായിട്ടുണ്ട്. തക്കാളിയും ഇതെല്ലാം കൂടെ നല്ല സെറ്റായിട്ട് നമ്മൾ പുതിർത്തി വെച്ച ഗോതമ്പ് അതിൽ ചേർത്തിട്ട് അതും അതിൻ്റെ കൂടെ നല്ലോണം മിക്സാക്കി എടുക്കുക. ഓക്കെ, നല്ലതേമാതിരി ഇപ്പം ചിക്കന്, മത്തന്, തക്കാളി, മസാലകളെല്ലാം നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ 2 കപ്പ് ഗോതമ്പുള്ളത്. ഈ 2 കപ്പിലേക്ക് ഏകദേശം ഒരു 8 ഗ്ലാസ് വെള്ളം ചേർക്കണം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർത്താൽ മതി. നമ്മൾ ഗോതമ്പ് എടുത്ത അളവിൻ്റെ അതേ അളവിന് തന്നെ 8 ഗ്ലാസ് വെള്ളം ചേർക്കണം. 8 ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് നേരം തിളപ്പിക്കുക. അങ്ങനെ നല്ലോണം പിന്നെ വെള്ളത്തിൽ ഇങ്ങനെ യോജിപ്പിച്ചെടുത്തിട്ട് 8 മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കുക. ഒന്ന് മൂടി വെക്കുക. ഒരു 10 മിനിറ്റ്. അപ്പോൾ ഒരു ഏകദേശം ഒരു അര വേവ് വെന്തിട്ടുണ്ടാവും. ഒരു 50% വെന്തിട്ടുണ്ടാവും. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ഇനി നമ്മൾ ഓവൻ ഉണ്ടെങ്കിൽ ഓവനിൽ വെക്കുകയാണെങ്കിൽ ഓവൻ പിന്നെ ഓപ്പൺ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വെക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ നല്ല സ്റ്റീമിൽ വെക്കണം. നല്ല അലുമിനിയം പേപ്പർ കൊണ്ടൊക്കെ മൂടിയിട്ട് ഇതേമാതിരി അലുമിനിയം പേപ്പർ വെച്ച് മൂടി വെക്കണം. ഓവനിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെ ഓവനിൽ എടുത്ത് വെച്ചിട്ട് ആവി പുറത്ത് പോകാതെ കേട്ടോ. ആവി പുറത്ത് പോകാതെ ഓവനിൽ വെച്ചിട്ട് ഒരു 1.5 മണിക്കൂർ സ്റ്റീം ചെയ്യാം. ഈ സ്റ്റൗവിലാണെങ്കിൽ ലോ ഫ്ലെയിമിൽ ഒരു 1.5 മണിക്കൂർ ലോ ഫ്ലെയിമിൽ വെക്കുക. ഞാൻ ഓവനിലാണ് വെക്കുന്നത്. ഓവനിൽ ഒരു 1.5-2 മണിക്കൂർ വെച്ചാലും പ്രശ്നമൊന്നുമില്ല.
1.5 മണിക്കൂർ കഴിഞ്ഞ് വെളിയിലെടുത്താണ്. അപ്പോൾ ഈ ലെവലൊക്കെ ആയിട്ടുണ്ട്. ഞാൻ നല്ലോണം ഉടച്ചെടുക്കുക. നല്ലൊരു മരത്തിൻ്റെ തുടുപ്പ് എന്ന് പറയും, അല്ലെങ്കിൽ ഇതുമാതിരി എന്തെങ്കിലും സാധനത്തിൽ നല്ലോണം ഉടച്ച് യോജിപ്പിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ജോയിൻ്റ്, അതായത് മിക്സായി കൊടുക്കുക. ഇതേമാതിരി എല്ലാം കൂടെ യോജിപ്പിക്കണം കേട്ടോ. നല്ലോണം അടിച്ച് യോജിപ്പിക്കണം. ഇതാണ്.